പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം എത്ര പേർ ഇന്ന് പകൽക്കാലം പ്രതീക്ഷിക്കുന്നു എന്റെ ഹൃദയത്തിനകത്ത് ഒരു ആശ്വാസം ഈ രാവിലെ എനിക്ക് ഉണ്ടാകണമെന്ന് എത്ര ഇരുട്ടുള്ള വഴിയിലൂടെ ഞാൻ നടന്നാലും അങ്ങയുടെ പാദം ചേർന്ന് എനിക്ക് നടക്കണം അങ്ങയുടെ പാദത്തിന്റെ വെളിച്ചം കണ്ണേക്ക് നടക്കണമെന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ However dark my surroundings might be or my paths might be I want to walk along with you and find that light in എനിക്ക് വേണ്ടി ജീവൻ തന്നവനാണ് എൻ്റെ അഭയം എൻ്റെ ആശ്രയം എന്ന് പകൽക്കാലം പാടുവാൻ കഴിയുന്നവരുണ്ടെങ്കിൽ If you can sing that God is our refuge and our strength എനിക്ക് ആശ്രയമായി നല്ലൊരു അഭയസ്ഥാനമുണ്ടെങ്കിൽ ഞാൻ വേറെ ഒന്നിനെയും ആശ്രയിക്കുന്നില്ല അവനെ മാത്രമേ ആശ്രയിക്കത്തുള്ളൂ When God is our strength and our refuge we'll just trust in him alone എനിക്ക് ആശ്വാസം തരാമെന്നും എനിക്ക് ആശ്രയം തരാമെന്നും പറഞ്ഞവർക്ക് ഒരുപക്ഷേ അത് ചെയ്തു തരുവാൻ കഴിയാതെ വന്നേക്കാം Maybe people who have told us that they will help us and in whom we have put our trust might not be able to help us through at പക്ഷേ എനിക്ക് വേണ്ടി ജീവൻ തന്ന എൻ്റെ യേശു കർത്താവിന്റെ അഭയം എന്ന് പറയുന്ന അവനുള്ള അഭയം എന്ന് പറയുന്നത് എന്തെല്ലാം പ്രതിസന്ധികൾ നേരിട്ടാലും കർത്താവിന്റെ വാക്കുകൾ അവൻ മാറുകയില്ല But Jesus who told us that he is our refuge and strength will never change his word he will be there for us forever ആശ്രയം യേശുവിൽ എന്നാദീനാ ഭാഗ്യവാന്യാ ആശ്രയം യേശുവിൽ എന്നാദീനാ ഭാഗ്യവാന്യാ ആശ്വാസമെന്നിൽ തന്നാദീനാ ഭാഗ്യവാന്യാ ആശ്വാസമെന്നിൽ തന്നാദീനാ അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ നിന്ന് പാടിക്ക് കൊരിരുൾ ഉള്ള വേളയിലാണെങ്കിലും എൻ്റെ കർത്താവിൻ്റെ പാദത്തോട് ചേർന്ന് ഞാൻ ജീവിക്കുമ്പോൾ അവൻ്റെ കരുണയെ ഞാൻ ആശ്രയിക്കുമ്പോൾ അവൻ എന്നെ കാക്കും അവനെന്നെ സഹായിക്കും അവനൊരു പ്രതീക്ഷ ഇന്ന് പകൽക്കാലം നിങ്ങൾ ഏത് പ്രതീക്ഷ അറ്റ സ്ഥാനത്തായിരിക്കുന്നതെങ്കിലും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ പ്രതീക്ഷയുള്ളവരാക്കി പ്രത്യാശയുള്ളവരാക്കി മാറ്റുന്ന പകൽക്കാലമാണ് വിശ്വാസത്തോടെ ഞങ്ങളുടെ കൂടെ ചേർന്ന് എനിക്ക് വേണ്ടി ജീവൻ തന്നവൻ എൻ്റെ അഭയമാണ്
ഞാൻ വേറെ ഒന്നിനും എങ്ങും ഓടേണ്ട വരത്തില്ല. അവനിൽ ആശ്രയിച്ചിരിക്കുകയാണെങ്കിൽ എനിക്കുള്ളതെല്ലാം തക്ക സമയത്ത്, തക്ക സമയത്ത്. എത്ര പേർ വിശ്വസിക്കുന്നു ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി തക്ക സമയത്ത് വഴികളെ ഒരുക്കുന്നൊരു ദൈവത്തിൻ്റെ മുമ്പിലാണ് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളും വന്നിരിക്കുന്നത്. വിശ്വസിക്കുന്നവരെ കരങ്ങളെ ഉയർത്തി കർത്താവിന് നല്ലൊരു മഹത്വം കൊടുക്കാമോ? ഹല്ലേലൂയ. ആ കരങ്ങൾ ഉയർത്തി അല്പസമയം കർത്താവിനെ മഹത്വപ്പെടുത്തിയാട്ടെ. അവൻ മഹത്വത്തിന് യോഗ്യന, അവൻ സ്തുതികൾക്ക് യോഗ്യന. ഇന്ന് പകൽക്കാലം ഞാൻ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്തുതികളുടെ മുകളിൽ വസിക്കുന്നവനായ ദൈവത്തിൻ്റെ സാന്നിധ്യം, സ്തുതിക്കുന്നവന് വചനം പറഞ്ഞിട്ടുള്ള അവകാശം, യഹൂദയുടെ കരം ശത്രുവിൻ്റെ കഴുത്തിലിരിക്കും. ഇന്ന് പകൽക്കാലം സ്തുതിക്കുന്നവൻ ജയിക്കുന്നവനായി മാറും, ആരാധിക്കുന്നവൻ ജയിക്കുന്നവനായി മാറും. ഞാൻ പറഞ്ഞതല്ല, ഞങ്ങൾ പറയുന്നതല്ല, വചനം പറയുന്നു. യെസ്, വചനം പറയുന്നു, സ്തുതിക്കുന്നവൻ ജയിക്കുന്നവനായി മാറും. The word of God says that those who give praise to God is someone who is going to win or who wins. യഹൂദാ സ്തുതിയാണ്, യഹൂദയുടെ. The meaning of Judah is praise. അവനുള്ള അവകാശമാണ് നീ എപ്പോഴും ശത്രുവിന്റെ കഴുത്തിൽ പിടിക്കും. It is his inheritance that they will get hold of the neck of enemies. ഒരിക്കലും ശത്രു അവനെ പിടിക്കുകയല്ല, ശത്രുവിനെ അവൻ കീഴടക്കും. Enemies won't be able to capture him, but he will be able to capture the enemies. ഇന്ന് പ്രഭാതത്തിൽ ശത്രു എന്ന് ഞാൻ പറയുമ്പോൾ ഒരിക്കലും ശത്രു ജഡരക്തങ്ങളല്ല, മനുഷ്യരല്ല നമ്മുടെ ശത്രു എന്ന് പറയുന്നത്. When I say enemy, it doesn't mean that it is some kind of flesh or some person in particular. സ്പിരിച്വൽ ഫീൽഡിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം അവന്റെ ശത്രു എന്ന്, അവന്റെ എനിമി എന്ന് പറയുന്നത് എപ്പോഴും അന്ധകാര മേഖലയാണ്, ഡാർക്ക്നെസ്. Whenever in case of a person who is in the spiritual field, every time enemy is not a particular person or a human being, but it is the dark forces. അതുകൊണ്ട് നമുക്ക് ഇന്നൊരു ഉറപ്പുണ്ട്. എന്താണെന്ന് അറിയാമോ? ഉറപ്പ് അവർ മറ്റൊന്നുമല്ല, ആ ഉറപ്പ് ഇതാണ്: ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജീവൻ തന്നതുകൊണ്ട് നിങ്ങളുടെ എന്ത് ആവശ്യങ്ങളും എൻ്റെ അടുക്കൽ വന്ന് സംശയിക്കാതെ ചോദിക്കുകയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് തരുമെന്ന് പറഞ്ഞ ഉറപ്പ്. And there is one firm belief that whatever we ask in his name, we will get it done. Amen. ഇന്ന് പകൽക്കാലം ഒന്ന് ചിരിച്ചുകൊണ്ട് കർത്താവിന്റെ സന്നിധിയിൽ നമ്മൾ അല്പസമയം ഇരുന്നാട്ടെ, കർത്താവിന്റെ സന്നിധിയിൽ വലിയ പ്രതീക്ഷയോടെ ഇരുന്നാട്ടെ. എനിക്കൊരു കാര്യം ഉറപ്പാ, സന്തോഷിക്കുവാൻ നമുക്ക് വകുപ്പുണ്ട്. കാരണം നാം ഇരിക്കുന്നത് എന്തും ചോദിക്കൂ എന്ന് പറഞ്ഞ നല്ല യേശുവിന്റെ മുമ്പിലാണ്. I believe that we are sitting in presence of Jesus, who said that he will give us anything what we ask for. തന്ന ജീവനാഥൻ എന്ന ഭയം എൻ നാൾ മുഴുവൻ പാടുമോ? തന്നുയിർ തന്ന ജീവനാഥൻ എന്ന ഭയം എൻ നാൾ മുഴുവൻ. അതുകൊണ്ട് ഒന്നിനും തന്നീടം എൻ ആകുലപ്പെട്ടുകൊണ്ട് ആരൊക്കെയോ ഇന്ന് പകൽ പ്രഭാതത്തിൽ ഓടുവാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. നിങ്ങളെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാ, അവൻ്റെ സന്നിധിയിലേക്ക് മാത്രം ഓടിയാൽ മതി. മനുഷ്യരിലേക്കുള്ള ആശ്രയം വെച്ചുള്ള ഓട്ടം വരുത്തം അത്രേ, ദൈവത്തിലുള്ള ആശ്രയമോ ഒരിക്കലും നശിച്ചു പോകത്തില്ല, നിഷ്ഫലമാകത്തില്ല. Many of you might be troubled and is trying to run off because of the trouble, but let me tell you one thing, that you just need to go to Jesus, because he is a refuge and our strength, and that you, if you go to Jesus, there is, you don't need to go anywhere else. ഞാൻ ഈ ഉറപ്പ് പറയുവാൻ, ഞങ്ങൾ ഈ ഉറപ്പ് പറയുവാൻ കാരണം, നമ്മുടെ കർത്താവ് കല്ലറയ്ക്കുള്ളിൽ മാത്രം ഒതുങ്ങി നിന്നവനല്ല, അവൻ കല്ലറയെ ഭേദിച്ച് പുറത്തു വന്നവനാണ്. We are so sure about this because Jesus is not a ordinary person, but he is a person who just came out of the grave. സകലത്തെയും യേശു ജയിച്ചു, സകലത്തെയും. തുടക്കത്തിലെ ടെംപ്ടേഷൻ മുതൽ
ക്രൂശിലെ മരണത്തോളം യേശു ജയമുള്ളവനായിരുന്നു. Jesus is a person who was victorious throughout his life, even from the beginning of the temptation and even through the cross of Calvary. ഇന്നു പകൽക്കാലവും നാം ഭയക്കുന്ന പരാജയപ്പെടുമെന്ന് പേടിക്കുന്ന ഏതു മേഖലയിലാണെങ്കിലും എൻ്റെ യേശു ഇന്ന് പകൽക്കാലം നമ്മോട് പറയുന്നു, ഞാൻ ജയിച്ചിരിക്കുന്നുണ്ട്, ഞാൻ നിന്നെയും വിജയിപ്പിക്കും. ആമേൻ. Jesus is telling that if you have the fear of failure, just believe that I am a person who is victorious and I will make you also become victorious. Kalvari nadan en rakshagan avan kallarekkullo thungiyilla. Kalvari nadan en rakshagan kallarekkullo thungi മൃത്യുവെ വെന്നവൻ അത്യുന്നതൻ വിണ്ണിൽ കർത്താവി കർത്താവായി വാഴുന്നവൻ എനിക്ക് വേണ്ടി വാഴുന്നവൻ പാടുമോ അങ്ങനെ മൃത്യുവെ വെന്നവൻ അത്യുന്നതൻ വിണ്ണിൽ കർത്താവി കർത്താവായി വാഴുന്നവൻ നമുക്കായി വാഴുന്നവൻ അതുകൊണ്ട് ആശ്രയം യേശുവിൽ എന്നതിനാൽ പാടുമേ ഭാഗ്യവാന്യാ യെസ് ഭാഗ്യവാന്യാ ആശ്വാസമെന്നിൽ തന്നതിനാൽ ആ കർത്താവിൻ്റെ പാദം പിൻപറ്റുവാൻ ഇന്ന് പ്രഭാതത്തിൽ നമ്മെ അവൻ വിളിച്ചിരിക്കുകയാണ്. യെസ്, ആ കർത്താവിനോട് ചേർന്ന് നമുക്കൊന്ന് പറയാം, ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. Let us join with God and say that I am the luckiest person. ഇത്ര സൗഭാഗ്യം എൻ്റെ ഈ ജീവിതത്തിൽ തന്നത്, തീരാത്ത സന്തോഷം എനിക്ക് വേണ്ടി തന്നത്, എൻ്റെ കണ്ണുനീരെല്ലാം മാറ്റിയ ആ കർത്താവിൻ്റെ സ്നേഹത്തെ ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വന്നിട്ട് ഇങ്ങനെ പാടാം, ഇത്ര സൗഭാഗ്യം, ഇത്ര സൗഭാഗ്യം. ഇത്ര സൗഭാഗ്യം ഈശിതി ഇല്ലാ മാറ്റം നിശ്ചയമാ ഇത്ര സൗഭാഗ്യം ഈശിതി ഇല്ലാ മാറ്റം നിശ്ചയമാ തീരാത്ത സന്തോഷം ക്രിസ്തുവിലുണ്ടെന്നാൽ തോരാത്ത കണ്ണീരെ മഞ്ഞിലുള്ളു തീരാത്ത സന്തോഷം ക്രിസ്തുവിലുണ്ടെന്നാൽ തോരാത്ത കണ്ണീരെ മഞ്ഞിലുള്ളു ശ്രയം യേശുവിൽ എന്നതിനാൽ ഭാഗ്യവാന്യാ ആശ്വാസമെന്നിൽ തന്നതിനാൽ ഭാഗ്യവാന്യാ. ഹല്ലേലൂയ. ഇന്നലെ പ്രഭാതത്തിനായി കർത്താവിന് ഒരിക്കൽ കൂടെ ഞങ്ങൾ നന്ദി പറയുന്നു. Let's thank God for this wonderful morning once again. ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒന്നിച്ച് ഈ ലൈവിൽ പങ്കെടുക്കുന്ന എല്ലാ ദൈവമക്കൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. I thank God for all those who have joined us along with us in this live. ചില കമന്റുകൾ ഞാൻ ഇതിൽ കാണുന്നവരുടെ പേരുകൾ മാത്രം അവർ പറഞ്ഞവർക്ക് വേണ്ടി ഒരു വാക്കിൽ സ്തോത്രം ചെയ്യട്ടെ. ബിൻസി എലപ്പാറ, ജോംസി കുരിശുമുട്ടിൽ, ജെൻസി ജിൻസൺ, സെബു സജി, ബാബു പാപ്പച്ചൻ, മറ്റു ചിലരും കൂടി നടത്തുകൊണ്ട് എല്ലാവരെയും ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുന്നു. I thank all those who have joined us. കർത്താവിൻ്റെ സന്നദ്ധി നമുക്ക് ഒരുമിച്ച് ഇപ്രകാരമായിരിക്കാൻ കർത്താവ് നമുക്ക് നല്ല സമയത്തിനായി
നമുക്ക് മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കാം. കാരണം ഇന്ന് നമുക്ക് നല്ലൊരു ഡെമോൺസ്ട്രേഷൻ ഉണ്ട്. Let us keep praising God for this wonderful moment that God has given us, because we are also having a wonderful demonstration also. ഈ ഡെമോൺസ്ട്രേഷൻ ചെയ്യാൻ ഞങ്ങൾ വളരെ ഭയന്നാണ് ഇവിടെ ഇരിക്കുന്നത്. We are actually very afraid of doing this particular demonstration. കാരണം അതൊരു കെമിക്കൽ പ്രോസസ്സിൽ നടക്കുന്ന ഒരു ഡെമോൺസ്ട്രേഷൻ ആണ്. Because the reason is because it is actually a chemical reaction that is going to happen. ഒരു പക്ഷേ ഇവിടെ മൊത്തം ഞങ്ങൾ അതിനുള്ള ഒരു പ്രിക്കോഷൻ എടുത്തിട്ടുണ്ട്. താഴെയൊക്കെ ഞങ്ങൾ പ്ലാസ്റ്റിക് മാറ്റ് ഒക്കെ വിരിച്ച് ഇവിടുത്തെ കാർപ്പറ്റ്സ് ഒന്നും പോകാതിരിക്കാൻ അതിനുള്ള പ്രിക്കോഷൻസ് എടുത്തിട്ടുണ്ട്. We have actually taken some particular precautions to avoid any mess. ഒരു പക്ഷേ ആ കെമിക്കൽ റിയാക്ഷൻ നടന്നില്ല എന്ന് വരും. Sometimes it may also happen that that particular chemical reaction or that demonstration didn't actually happen. ഇതുവരെ നമ്മൾ കാണിച്ചതെല്ലാം നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഒരു ഡെമോൺസ്ട്രേഷൻസ് ആയിരുന്നു. Till now we had shown demonstrations that would that is in our hands itself, that is we can actually do it. നമുക്ക് ഒരു കൺട്രോൾ ഉണ്ടായിരുന്നു. We had a control over it. പക്ഷേ ഇതിന് ഈ കെമിക്കൽ റിയാക്ഷൻ ആയതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിന്റെ പ്രോസസ്സ് നടന്നു കഴിഞ്ഞാൽ പിന്നെ അത് തീരുമാനിക്കും എപ്പോഴാണ് സ്റ്റോപ്പ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. I just said so because since today's demonstration is a chemical reaction, I can't tell whether it will stop or whether it will happen or not. നമ്മൾ നിങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അത് നമ്മുടെ വിശ്വാസം വർദ്ധിക്കുവാൻ ആ ഡെമോൺസ്ട്രേഷൻ തീർച്ചയായിട്ടും ഉതകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. So let's pray together about it that it happens very well, because that particular demonstration I believe will actually increase our faith. സുജിൻ എന്ന് പറയുന്ന ബ്രദറിന് വേണ്ടി, സുജിൻ പാൻതാടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആനി, ജോ, തോമസ്, മിനി, ഷിനോജ് എല്ലാവർക്കുമായി സ്തോത്രം ചെയ്യുന്ന കർത്താവ് അവരെ ബ്ലെസ് ചെയ്യട്ടെ. അവരുടെ ആവശ്യങ്ങളുടെ മേൽ ഇന്ന് പകൽക്കാലം കർത്താവ് അത്ഭുതത്തിൻ്റെ ഒരു വഴി തുറക്കട്ടെ. I thank all those who have joined us and is joining us. Let God bless him all. Amen. Thank you, Lord. ഇന്ന് പകൽക്കാലം നമുക്ക് ചിന്തിക്കുവാനുള്ള ഒരു ചെറിയൊരു ചിന്ത ഫെയ്ത്ത് ആപ്ലിക്കേഷനെ പറ്റിയാണ്. വിശ്വാസത്തിന് വേണ്ടിയിട്ട് മൂവ് ചെയ്യുന്ന ഒരു ഫെയ്ത്ത് ആപ്ലിക്കേഷൻ. A small thought that I want to share today is something related with faith application. ഈ ഫെയ്ത്ത് ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ തുടക്ക പുസ്തകത്തിലെ നമ്മുടെ വേദപുസ്തകത്തിന്റെ തുടക്ക പുസ്തകമായിട്ടുള്ള ഉൽപ്പത്തി പുറപ്പാടൊക്കെ വരുമ്പോഴത്തേക്കും മോശയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഫെയ്ത്ത് ആപ്ലിക്കേഷൻ ഒരുപാട് ബന്ധമുണ്ട്. When we go through the word of God, even from the beginning of the Bible, from Genesis, Exodus and all, we can see a great amount of faith application in the life of Moses. Israel janathinte kashtada kooduna samayamayappol thanne Israel janathinu avarku oru vaadu sandhana sampannarayi avar adhigam vardichu peruguvanum belappeduvanum desham avare kondu nirayuvanakke idayi thirnu. When Israelites were in Egypt, they actually flourished a lot, and they just had lots of children and their cattle and everything just flourished. കാരണം ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു ബ്ലെസ്സിംഗ് ആണ് വർദ്ധനം എന്ന് പറയുന്നത്. Because this flourishing was actually a blessing that was given to the Israelites. ഏതെല്ലാം പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ വന്നാലും ദൈവം കൊടുത്തിരിക്കുന്ന ബ്ലെസ്സിംഗിന് മാറ്റം വരത്തില്ല. Whatever situation they might be, the blessing of God will never stop. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മോശക്കുഞ്ഞ് ജനിക്കുന്നത്. It was at that particular time that Moses was actually born. മോശയ്ക്ക് എതിരമായിട്ടൊരു പ്രതികൂലമായ കാലാവസ്ഥ ഉണ്ടായി. മോശയുടെ ജനനത്തിന് വിരുദ്ധമായിട്ട് there was a situation where in which when Moses was born, there was a situation that things were actually against him. Actually ഈ പ്രതിസന്ധി ഉണ്ടാവാൻ കാരണം തന്നെ ഇവരുടെ വർദ്ധനവാണ് കാരണം. ഇവരുടെ ബ്ലെസ്സിംഗ് ആണ് കാരണം. The persecution that they underwent was actually because of their blessings. കാരണം ഫറവോൻ വളരെ പേടിച്ചു. ഇങ്ങനെ വർദ്ധിച്ച് ഇവർ പെരുകി കഴിഞ്ഞാൽ, ഇവർ ഇങ്ങനെ ബ്ലെസ്സിംഗ് ആയി തീർന്നു കഴിഞ്ഞാൽ, ഇവർ ഒരുപക്ഷെ ഞങ്ങളെ കീഴ്പ്പെടുത്തും. The Pharaoh actually feared that if the Israelites got blessed so much like this or flourished so much like this, they were actually scared. He was actually scared that they might make the Egyptians captives. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ ഒരു കാര്യം ഉറപ്പ് പറയാം. Let me tell you one thing surely. ദൈവജനത്തിന് ദൈവം കൊടുക്കുന്ന ബ്ലെസ്സിംഗിന് എപ്പോഴും എതിരായിരിക്കും സാധാരണ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. Let me tell you that whatever blessings that God gives us, every time there will be an enemy which will stand against us because of it. പക്ഷേ ഇന്ന് പകൽക്കാലം ഒരു മോശയെ പോലെ നമ്മൾ അതിൻ്റെ അകത്ത് ജനിച്ച് ദൈവം നമ്മെ അഭ്യസിപ്പിച്ച് എവിടെയാണോ നമുക്ക് വേണ്ടി ശത്രു വഴി അടച്ചത് അവിടെ തന്നെ വഴി തുറക്കുവാൻ അവൻ ശക്തനുമാണ്. But let me tell you one thing, that even as like Moses, you, if God has promised you something, you will be born in it,
and you will God will exercise you in whatever he wants you to do, and wherever there was a door closed, in through that itself God will open a way for you. പുറപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിന്റെ 3-ാമത്തെ 2-ാമത്തെ വാക്യത്തിലോട്ടൊക്കെ വരുമ്പോൾ ഇങ്ങനെ അവിടെ കാണുന്ന മോശക്കുഞ്ഞ് ജനിക്കുന്ന ഒരു ഭാഗത്തെ പറ്റി കാണാൻ കഴിയും. അവിടെ എഴുതിയിരിക്കുന്ന മോശക്കുഞ്ഞ് അതിസൗന്ദര്യമുള്ളവനായിരുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. We can see in Exodus chapter 3 that when Moses was born, he was a very beautiful child. അവനെ ഒളിപ്പിച്ചു വെക്കാൻ കഴിയാതെ ആയപ്പോൾ അവരൊരു ഞാങ്ങണപ്പെട്ടകം ഉണ്ടാക്കി വാങ്ങി, അതിനെ പശയും കീലും തേച്ച് പൈതലിനെ അതിൽ കിടത്തി നദിയുടെ അരികിൽ ഞാങ്ങണയുടെ ഇടയിൽ വെച്ചു. പുറപ്പാട് 2:2 മുതലുള്ള വാക്യങ്ങളാണ് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഞാങ്ങണപ്പെട്ടകം അവർ വാങ്ങി, അതിനെ സേഫ് ആക്കിയിട്ട് കുഞ്ഞിനെ അതിൻ്റെ അകത്ത് വെച്ച് ഞാങ്ങളുടെ ഇടയിൽ വെച്ച് അവർ നിർത്തി. It is written in Exodus chapter 2 that when Moses was born and it was no longer possible to hide him, his mother actually made an ark of bulrushes, and it's written like this, and when she could not longer hide him, she took for him an ark of bulrushes and daubed it with slime and with pitch and put the child therein, and she laid it in the flags by the river's brink. ഓക്കെ, ആ ഒരു പ്രതിസന്ധിയുടെ നടുവിലും ഒരു പ്രതീക്ഷയും ഇല്ലാതെ ആ മാതാപിതാക്കൾ ആ കുഞ്ഞിനെ ഒരു ഞാങ്ങണപ്പെട്ടകത്തിൻ്റെ അകത്ത് കയറ്റി യാത്ര അയക്കുമ്പോഴും ദൈവത്തിൻ്റെ ഒരു കരുതലെന്ന് പറയുന്നത് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനത്തെ ഇനിയും അധികമായി വർദ്ധനവിലേക്ക് കൊണ്ടുവരുവാൻ ഒരു ലീഡറിനെ വേണം, അതിനുവേണ്ടി ഒരുവനെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്ന സമയമായിരുന്നു ആ സമയം. That particular time when there was a persecution of all the babies during his time, during Moses' time was being killed, God just actually took care of Moses, that because he was supposed to be a leader who could actually continue the blessing which God had given them. അതുകൊണ്ട് ആ മാതാപിതാക്കൾക്ക് ആ കുഞ്ഞിനെ ഒളിപ്പിച്ചു വെക്കുവാൻ ചിന്ത വരുന്ന തരത്തിൽ ആ കുഞ്ഞിന്റെ മുഖം ശോഭിച്ചുകൊണ്ടിരുന്നു ജനനത്തിങ്കിലെ. That is the actual reason why Moses was so beautiful that his parents could not resist or hesitate in hiding him. മാതാപിതാക്കൾ അന്ന് കണ്ട മുഖത്തിന്റെ തേജസ് ഇസ്രായേൽ മക്കൾ വർഷങ്ങൾക്ക് ശേഷം പിന്നെയും മോശയുടെ മുഖത്തു നിന്ന് കണ്ടു. The same beauty that was there in his in the face of Moses was seen by the Israelites later on. പക്ഷേ അന്ന് മുഖത്തേക്ക് നോക്കുവാൻ പോലും കഴിയാത്ത അത്ര പവർഫുൾ ഗ്രേസ് ആയിരുന്നു മോശയുടെ മുഖത്ത് ഉണ്ടായിരുന്നത്. But that particular time when the Israelites saw Moses was such that the glory that was on his face was not being the people had feared to look at his face itself. ഇന്ന് പകൽക്കാലം ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പ് പറയുന്നു വചനത്തിന്റെ അകത്ത് നിന്നുകൊണ്ട്. Let me tell you one thing surely from the Bible. ഏതെല്ലാം പ്രതികൂലത്തിന്റെ അകത്ത് നിങ്ങൾ ഡെസ്പൈറ്റ് നിങ്ങൾ ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന വ്യക്തിയാണെങ്കിലും, even if you are a person that who is so desperate, who is so depressed in some kind of situation, ഇന്ന് പ്രഭാതത്തിൽ യേശു നമുക്ക് തരുന്ന ഒരു ഉറപ്പുണ്ട്. There is a particular firm belief in Jesus. എന്നോട് ചോദിച്ചോൾക, നിനക്ക് ആഗ്രഹിക്കുന്നൊക്കെയും നീ എന്നോട് ചോദിക്കുക, ഞാൻ നിനക്ക് വേണ്ടി അത് തരുമെന്ന് പറഞ്ഞ ഉറപ്പുണ്ട്. Jesus says that you can ask anything in my name and I will surely give it to you. ഏത് പ്രതികൂലമാണെങ്കിലും നിനക്ക് വേണ്ടി ഒരുങ്ങേണ്ട ഞാങ്ങണപ്പെട്ടകം എൻ്റെ ദൈവം അവിടെ ഒരുക്കും, അല്ല നിനക്ക് വേണ്ടി ഒരുക്കേണ്ട മറ്റൊരു വഴിയാണെങ്കിൽ അതെൻ്റെ ദൈവം അവിടെ വെച്ച് നമുക്ക് വേണ്ടി ഒരുക്കി തരും. You might be going through some negative situation, but Jesus is sure to make an ark for you, or whatever that is required he will prepare for you so that you will move on safely. പുറപ്പാട് 2:11 വാക്യത്തിലേക്ക് വരുമ്പോഴേക്കും മോശ മുതിർന്നു, മോശ ജനത്തിന്റെ കഷ്ടത കണ്ടു, അവരെക്കുറിച്ച് ഭാരമുള്ള വേല ചെയ്യിപ്പിക്കുന്നത് മോശ കണ്ടു, തന്റെ സഹോദരനിൽ ഒരുവനെ ഒരു എബ്രായൻ ഒരു മിസ്രൈമൻ അടിക്കുന്നത് കണ്ടിട്ട് അവൻ അങ്ങോട്ട് ചെന്ന് ആ മിസ്രൈമനെ അടിച്ചു കൊന്നു, മണലിന്മേൽ മറവ് ചെയ്തു. We can see in the same chapter Exodus 2 verses 11 onwards it is being said about how Moses grew up and he had a burden towards his own people. Though he was a prince, he was living as a prince in Egypt, he grew up such that he understood that his brethren was in under burden. ഞാൻ ഒരു കാര്യം പറയട്ടെ ഇന്ന് പകൽക്കാലം. Let me tell you one thing today's morning. എത്ര പ്രതികൂലത്തിന്റെ അവസ്ഥയ്ക്കകത്താണ് നീ ജനിച്ചതെങ്കിലും മുതിർന്നു വന്നതെങ്കിലും ദൈവ രാജ്യത്തിനു വേണ്ടിയിട്ട് നീ ഒരു വർക്ക് ചെയ്യാൻ തുടങ്ങുന്ന സമയം മുതൽ, the moment when you try to do something for God, even if you are in whatever situation you are in, സിറ്റുവേഷനെ മറന്നുകൊണ്ട് ദൈവരാജ്യം അകത്ത് ഇഗ്നൈറ്റ് ചെയ്യാൻ തുടങ്ങുന്ന സമയം മുതൽ,
the moment when the spark of doing something for God comes into your mind, ഞാൻ എന്ന് പറയുന്ന വ്യക്തിയും എൻ്റെ അകത്തിരിക്കുന്ന മനുഷ്യനും എന്നൊക്കെ പറയുന്നത് ഒരു സൂപ്പർ നാച്ചുറൽ തലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കും. You will start to become supernatural. ഞാൻ പോലും അറിയത്തില്ല എൻ്റെ ശബ്ദം മാറുന്നത്, എൻ്റെ പ്രവൃത്തികൾ മാറുന്നത്, എൻ്റെ മൂവ്മെൻസുകൾ മാറുന്നത്, എൻ്റെ ചിന്തകൾ മാറുന്നത് ഞാൻ പോലും അറിഞ്ഞെന്ന് വരത്തില്ല. When the movement of God starts in you, you will actually not understand the change that happens in you, the voice that changes in you, the acts or the ways that changes in you. You won't be knowing about yourself. ഇന്ന് പകൽക്കാലം കർത്താവിന്റെ സന്നിധിയിലേക്ക് നമുക്ക് ഒരുമിച്ച് വരുവാൻ കർത്താവ് അനുവാദം തന്നിരിക്കുന്നത് വലിയൊരു പദവിയാണ്. അവനോട് ചോദിക്കുവാൻ നമുക്ക് തന്നിരിക്കുന്നത് ഒരു വലിയ പദവിയാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം പറയണം, എന്റെ ദൈവത്താൽ കഴിയാത്തതായിട്ട് ഒന്നുമില്ല. There is a great position that God has given us that we are able to ask him whatever we need. എൻ്റെ യേശുവിൻ്റെ നാമത്തിൽ മാറാത്തതായ ഒരു രോഗങ്ങളുമില്ല. There is no sickness that cannot be healed in his name. വചനത്തിന് നൽകുവാൻ കഴിയാത്ത വേറൊരു വിടുതലുമില്ല. There is no deliverance that cannot be given in his name. ഇന്ന് പകൽക്കാലം നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ ഇങ്ങനെ പറയാം, എൻ്റെ ദൈവത്താൽ കഴിയാത്തതായി എനിക്കൊന്നുമില്ല. Let us say together with the song that there is Yeshuvinda nothing impossible with God. I can do all things through Christ. എന്ന് പ്രഭാതത്തിൽ ഒന്നും കൂടി പറഞ്ഞാട്ടെ, യേശുവിന്റെ നാമത്തിൽ എനിക്കെല്ലാം സാധ്യമാകും. Let us say together that I can do all things through Christ. ശക്തിയോടെ ഇരിക്കുന്ന ഇരിപ്പിൽ ഇരുന്നുകൊണ്ട് പറയാമോ, യേശുവിന്റെ നാമത്തിൽ എനിക്കെല്ലാം സാധ്യമാകും. Let us say strongly that I can do all things through Christ. യേശുവിന്റെ നാമത്തിൽ അസാധാരണമായ ശക്തിയുണ്ട്. There is supernatural power in the name of Jesus. യേശുവിന്റെ നാമത്തിന് വലിയൊരു പവറുണ്ട്, പവറുണ്ട്. There is supernatural power in the name of Jesus. യേശുവിന്റെ നാമം കേൾക്കുമ്പോൾ ഭയപ്പെടുന്ന മേഘലകളുണ്ട്. There is a realm which fears when the name of Jesus is being called. കാരണം യേശുവിനെ സകലത്തിനും മേലെയാക്കി വെച്ചിരിക്കുന്നു. Because Jesus name is being put over all other names. ക്രൂശിലെ മരണത്താൽ യേശു സകലത്തിനെയും കീഴ്പ്പെടുത്തിയിരിക്കുന്നു. All things have been under Jesus. ഇന്ന് പകൽക്കാലം ഈ വചനം പറഞ്ഞുകൊണ്ട് ഈ പ്രഭാതം തുടങ്ങാമെങ്കിൽ നിങ്ങൾ അത്ഭുതകരമായിട്ടുള്ള അനുഭവങ്ങൾക്കകത്ത് ഇന്ന് പകൽക്കാലം സാക്ഷികളായി മാറാൻ പോകുകയാണ്. You are going to be a great witness if you use this name. Because there is power in name of Jesus. യേശുവിന്റെ നാമത്തിൽ ശക്തിയുണ്ട്. There is power in the name of Jesus. യേശുവിന്റെ നാമത്തിൽ ശക്തിയുണ്ട്. യേശു എന്ന നാമം പറയുമ്പോൾ കീഴ്പ്പെടുന്ന രോഗങ്ങളുണ്ട്. There is sickness that comes underneath when Jesus name is being told. യേശു എന്ന നാമം കേൾക്കുമ്പോൾ മാറി പോകുന്ന മനോരോഗങ്ങളുണ്ട്. There are psychological illness that is being removed in the name of Jesus. യേശു എന്ന നാമം പറയുമ്പോൾ ആമീൻ മാറി പോകുന്ന അസന്തോഷത്തിന്റെ അനുഭവങ്ങളുണ്ട്. All situations of unhappiness is just removed in the name of Jesus. ഇന്ന് പകൽക്കാലം എത്ര പേർ ഈ ഫെയ്ത്ത് ഒന്ന് അപ്ലൈ ചെയ്ത് പ്രാർത്ഥിക്കുവാൻ തയ്യാറായിരിപ്പുണ്ട്? How many of you are ready to apply this faith? എന്റെ ജീവിതത്തിന്റെ അകത്ത് എനിക്ക് ഈ ഫെയ്ത്ത് ഒന്ന് അപ്ലൈ ചെയ്യണം ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, if any of you want to apply this faith in you, alpa samayam kathavinodu ingane onnu prarthikkamo, yeshuve angade naamathinu shakti undennu njan vishwasikkunnu, angade kooda inda pagal kaalam varaname. Let us pray this prayer that Jesus come along with me. En deivathaan kaliyathathu edumilla tannamata sadhyame ellam ellam padumo en deivatha kaliyathathu edumilla tannamata വല്ലവൻ ചൊല്ലില്ലെല്ലാമാകും ഇല്ലവരില്ലാമം വന്മതിൽ പോലുള്ള ദുഃഖവും വൻകരത്താൽ നീങ്ങിടും നേരിൻ്റെ വഴിയിൽ നടന്ന നന്മകൾ ദിനവും നൽകുമേ വിശ്വസ്തൻ നീതിമാൻ സർവത്തിൻ നായകൻ
യേശുവിൻ്റെ നാമത്തിൽ മാറാത്തതായി ഒരു രോഗങ്ങളുമില്ല. ഇന്ന് പകൽക്കാലം അത്ഭുതകരമായ കർത്താവ് നമ്മെ വഴി നടത്തട്ടെ. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ കയ്യിൽ ഇന്നൊരു കുപ്പി വെള്ളമുണ്ട്. ഒരു ബലൂൺ ഉണ്ട്. ഞാൻ വിശ്വസിക്കുന്നു ഈ ഡെമോൺസ്ട്രേഷൻ നടക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. I believe that this demonstration will be successful. കാരണം കെമിക്കൽ റിയാക്ഷൻ്റെ കൂടെ നടക്കുന്ന ഡെമോൺസ്ട്രേഷൻ ആയതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ നടന്നില്ല എന്നും വരും. Because it is a chemical reaction that is going to happen, I'm not actually sure that it will happen. നമുക്ക് എന്തായാലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ഇരിക്കാം. കർത്താവ് നമ്മെ അതിനു വേണ്ടി ബലപ്പെടുത്തട്ടെ. Anyway, let's pray that God will help us. യേശുവിൻ നാമത്താൽ മാറാത്തതാ വൻരോഗങ്ങൾ ഏതുണ്ട് ഇല്ല ഇല്ല. പാടുമോ? എൻ്റെ യേശുവിൻ്റെ നാമത്തിൽ മാറാത്തതായി. എന്നെ യേശുവിൻ നാമത്താൽ മാറാത്തതാ അപ്പാ വൻ രോഗങ്ങൾ ഏതുണ്ട് ഇല്ല ഇല്ല. കർത്താവ് ഇന്ന് പകൽക്കാലം ആരെങ്കിലും രോഗികളായി ഇതിനകത്ത് ഭാരപ്പെടുന്നുവെങ്കിൽ അങ്ങയുടെ ആത്മാവിൻ്റെ വചനം, അങ്ങയുടെ ആത്മാവിൻ്റെ ശക്തി അവരെ റിലീസ് ചെയ്യണമേ. അവർ സൗഖ്യമുള്ളവരായി മാറട്ടെ. ഹീൽ ദ നെയിം ഓഫ് ജീസസ്. Can you just translate it? If there is anyone who is suffering from any sickness, let them be healed in the name of Jesus. ഇത്ര വിശ്വസിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ എനിക്ക് സൗഖ്യമുണ്ടെന്ന്. How many of you believe that you will be healed in the name of Jesus? നിങ്ങളുടെ ശരീരത്തിനുള്ള രോഗമാണെങ്കിലും മനസ്സിൻ്റെ രോഗമാണെങ്കിലും യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമുണ്ട്. Even if the sickness is on your body or even if it is in your mind also, it will be healed in the name of Jesus. ഞങ്ങൾ ഇത് വിശ്വസിക്കുന്നു. How many of you believe it? ഞങ്ങളത് വിശ്വസിക്കുന്നു. We believe it. എന്നോട് കൂടെ, ഞങ്ങളോട് കൂടെ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ നമുക്ക് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം കർത്താവിന്റെ സന്നിധിയിൽ. If you believe in Jesus that God will heal you, let's pray together about it. Oh Jesus, കർത്താവ് ഇന്ന് പകൽക്കാലം രോഗികളായാരെങ്കിലും ഭാരപ്പെടുന്നുവെങ്കിൽ If there is anyone who is suffering from any sort of sickness today, യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ അവർക്ക് സൗഖ്യം കൽപ്പിക്കുന്നു അപ്പാ. In the name of Jesus we declare healing in them. Yes. കാണിക്കാനുള്ള സമയമായി. അല്പസമയമായിട്ട് ഞങ്ങൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാമറയുടെ ചെറിയ പ്രോബ്ലം ഒക്കെ വന്നുകൊണ്ടാണ്.
പക്ഷേ നമുക്ക് ഒരുമിച്ച് ഈ ഡെമോൺസ്ട്രേഷനിലൂടെ പ്രവേശിക്കാൻ കഴിയട്ടെ. ഈ ബലൂൺ ഞാനീ ഞങ്ങൾ ഈ ഈ ബോട്ടിലിൻ്റെ നെക്കിലോട്ട് ഒന്ന് ഒന്ന് കണക്ട് ചെയ്യുകയാണ്. I'm just connecting this balloon to this bottle. See, ee balloon valare shoonyamaanu, empty aanu. We can see that this balloon, there is nothing inside this balloon. Purame nokkunnavarku orikkalum idinathu life ne kaanan kaniyunnilla. The people who look at this balloon might not be able to see anything in this balloon. Purame nokkunna ellavarkum idoru shoonyamayitta kaanan kaniyathullu. When we look at this balloon, we can see that it is just empty. പക്ഷേ ഇന്ന് പകൽക്കാലം നിങ്ങൾ എത്ര പേർ വിശ്വസിക്കുന്നു എൻ്റെ അകത്ത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി ഉള്ളതുകൊണ്ട്? But how many of you believe that because God's presence is there in us, or God's power is there in us? എനിക്ക് സകലതും സാധ്യം. I can do all things through Christ. പക്ഷേ എപ്പോഴും ഒരു കാര്യം പറയുമല്ലോ, പോസിബിലിറ്റിയേക്കാൾ എന്താ അവൈലബിലിറ്റി ആണ് ബെസ്റ്റ് ബെറ്റർ. I usually say one thing that God doesn't look at our capability, but God looks at our availability. Yes. ഒരിക്കലും ദൈവം നമ്മുടെ കഴിവിനെ അല്ല നോക്കുന്നത്, നമ്മുടെ ലഭ്യതയാണ് ദൈവം നോക്കുന്നത്. God, many times we might feel that we are not capable of doing anything at all, and so we just hide ourselves from coming forward. നമ്മൾ എപ്പോഴും ചിന്തിക്കും എനിക്ക് പ്രത്യേകിച്ച് കഴിവൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ മറ്റുള്ളവരിൽ നിന്നും ഒന്നും ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ മുന്നോട്ടൊന്നും വരാതെ മാറി നിൽക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാവും ചിലപ്പം. But God doesn't actually want that capability that we are trying to show off. He just wants us to be available for him. Yes, ദൈവത്തിനെ നമ്മളുടെ ആ കഴിവോ കാപ്പബിലിറ്റിയോ കപ്പാസിറ്റിയോ ഒന്നുമല്ല ദൈവം നോക്കുന്നത്. ദൈവം നോക്കുന്നത് നമ്മളുടെ അവൈലബിലിറ്റി, നമ്മുടെ ലഭ്യത, സമയ ലഭ്യത. ദൈവത്തിന് വേണ്ടി നിൽക്കാനുള്ള സമയം കൊടുക്കാൻ പറ്റുമോ, അതാ ദൈവം നോക്കുന്നത്. That is why God says that he took the foolish things of this world to put down the wise people. അതെ, അതുകൊണ്ടാ ദൈവം തിരഞ്ഞെടുത്തത്, ഭോഷമായതിനെ തിരഞ്ഞെടുത്തത്. ആമേൻ. ബലമുള്ളതിനെയും മാന്യമായതിനെയൊക്കെ ലജ്ജിപ്പിക്കാൻ വേണ്ടിയിട്ട് ദൈവം ഭോഷമായതിനെ തിരഞ്ഞെടുത്തു. So let us just give ourselves to him however we are. Let us confess that we are zero in front of him. ജസ്റ്റ് നമുക്ക് നമ്മുടെ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ തന്നെ ഒന്ന് സമർപ്പിച്ചിങ്ങനെ പറയാം, ഞങ്ങൾ സീറോയാണ് നിൻ്റെ മുമ്പിൽ, പക്ഷേ ഞങ്ങൾ നിന്നാൽ ഞാൻ ശക്തരുമാണ്. അറ്റ് ദ സെയിം ടൈം ലെറ്റ് അസ് സേ ദാറ്റ് ഓൺലി ഇഫ് ഗോഡ് ഗിവ്സ് അസ് സംതിങ് ഓർ ഇഫ് ഗോഡ് മേക്സ് അസ് കേപ്പബിൾ വി വിൽ ബിക്കം എ ഹീറോ. നമുക്ക് ഇങ്ങനെ പറയാം, ദൈവം നമുക്ക് കാപ്പബിലിറ്റി തന്നാൽ മാത്രമേ, ദൈവം നമുക്ക് ഒരു പൊസിഷൻ തന്നാൽ അല്ലെങ്കിൽ ബലം തന്നാൽ മാത്രമേ നമുക്കൊരു ഹീറോ ആയിട്ട് മാറാൻ പറ്റത്തുള്ളൂ. Many times we might be students might study a lot in for their exams and all, but only if God gives them the memory or if they are able to perform properly, then only whatever they studied can be shown out in their exams. കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് എക്സാമിന് വേണ്ടി പരീക്ഷയ്ക്ക് വേണ്ടിയൊക്കെ പഠിക്കുന്നവരായിരിക്കാം, പക്ഷേ എന്തെല്ലാം പഠിച്ചു എന്ന് പറഞ്ഞാലും ദൈവം നമുക്ക് അതിനുള്ള ഓർമ്മയും അതിനുള്ള ആ ഒരു എന്താ പറയുക പ്രോപ്പർ ആയിട്ടുള്ള നിയോഗം തന്നാൽ മാത്രമേ നമുക്ക് അത് വേണ്ട പോലെ പ്രസന്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. Many people do bodybuilding exercises and all, but when a particular situation comes, especially we can see during this pandemic season, we can see many people died just because they are just nothing. Only if God gives them strength or if God gives them life only, they are something. ഒരു പക്ഷേ ഒരുപാട് ബോഡി ബിൽഡ് ചെയ്യുന്ന ആൾക്കാർ, ഒരുപാട് ശരീരത്തെ സൂക്ഷിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ എന്തെല്ലാം നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാലും നമുക്കറിയാം ഈ പാൻഡമിക് സീസണിൽ, കോവിഡ് സീസണിൽ ഒരുപാട് പേർ ശക്തിയുള്ളവരൊക്കെ, ബലമുള്ളവരും ആരോഗ്യമുള്ളവരൊക്കെ ഈ ലോകത്താലൊക്കെ മാറ്റപ്പെട്ടു പോയെങ്കിലും ദൈവം നിലനിർത്തിയാൽ മാത്രമേ ഒരു വ്യക്തിയുടെ ശരീരത്തെയോ അവൻ ചെയ്യുന്ന എല്ലാത്തിനെയും അതിനെ ഫ്രൂട്ട്ഫുൾ ആക്കി മാറ്റാൻ കഴിയത്തുള്ളൂ. So let us give ourselves freely unto God and say that Jesus, we are just nothing. Lord, only just build a, fill us so that we can overflow. നമുക്ക് ജസ്റ്റ് കർത്താവിന് മുമ്പിൽ പറയാം, കർത്താവ് ഞങ്ങളെ നിറയ്ക്കണമേ, ഞങ്ങളെ ഉള്ളിൽ നിറയണമേ, എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് പുറത്തേക്ക് ഒഴുകി വ്യാപിക്കാൻ പറ്റത്തുള്ളൂ. ആമേൻ. That is what we are going to show in this demonstration. ഞങ്ങൾ ഇന്ന് പകൽക്കാലത്തെ ഡെമോൺസ്ട്രേഷനിൽ കാണിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥനയോടെ ഇരിക്കുക. ഇത് ഒരു ശൂന്യമായി നിൽക്കുന്ന ബലൂൺ ആയിട്ട് നമുക്ക് തോന്നുന്നു. This balloon, we might feel that there is nothing inside this balloon. ഈ ബലൂൺ ഒരിക്കലും വീർത്ത് ഇതുപോലെ ഒരു വലിയ ബലൂണിന്റെ ഷേപ്പിൽ വരാൻ കഴിയുമെന്ന് ആർക്കും ചിന്തിക്കാൻ കഴിയത്തില്ല. Since it is being closed inside this bottle, we might think that it cannot be blown up. പക്ഷേ ഈ ബലൂൺ തീരുമാനിക്കുകയാണ്, എനിക്ക് റൈസ് അപ്പ് ആകണം, എനിക്കൊന്ന് ഉയരണം, എനിക്കൊന്ന് എഴുന്നേൽക്കണം എന്ന് തീരുമാനിക്കുമ്പോൾ. If this balloon thinks that I just want to give myself off and I just want to raise myself up. പക്ഷെ പലരും പറയുമായിരിക്കും, നീ എഴുന്നേറ്റ് എന്തോ ചെയ്യാനാ, നിനക്കൊന്നും കഴിയത്തില്ല, നീ വെറുതെ എഴുന്നേൽക്കണ്ട, നീ വെറുതെ ശ്രമിക്കണ്ട, നാണങ്ങോട്ട് പോകത്തേ ഉള്ളൂ.
പലരും പറയുമായിരിക്കും. Many might be saying that don't just rise up, don't just try to do something because you will just be become ashamed of if you try to stand up. പക്ഷേ ഈ ഒന്നുമില്ലാത്ത ഈ ബലൂൺ തീരുമാനിക്കാതിരിക്കട്ടെ, എനിക്കൊന്ന് ഇനി എഴുന്നേൽക്കണം എന്ന് തീരുമാനിക്കുമ്പോൾ. But if this balloon determines that he just wants to come off from that situation. അവനെ ശക്തനാക്കുന്ന എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവൻ എന്ന് പറഞ്ഞതുപോലെ. And if the balloon trusts that I can do all things through Christ who strengthens me, എന്നെ ശക്തനാക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെടാനായി തീരും. Then the power of Christ which strengthens will be demonstrated. ആവർത്തിക്കുന്നു, ഇതൊരു കെമിക്കൽ റിയാക്ഷൻ നടക്കുന്ന ഒരു ഒരു ഡെമോൺസ്ട്രേഷൻ ആണ്. ഒരുപക്ഷെ വർക്ക് ആവാം, ഒരുപക്ഷെ വർക്ക് ആയില്ലെന്ന് വരും. പ്രാർത്ഥനയോടെ നമുക്ക് ഇരിക്കാം. I'm telling once again that since it's a chemical reaction, sometimes it might work, sometimes it might not. Just let's be with prayer. Can you raise it? Oh, thank you, Jesus. Can you see this? ഈ ബലൂൺ ഒന്ന് നിവർത്തുവാൻ ആരംഭിച്ച സമയം മുതൽ ഈ ബലൂൺ തനിയെ വീർക്കുവാൻ തുടങ്ങി. See, when the balloon started to give itself off, ഞങ്ങൾക്ക് അറിയത്തില്ല ഈ ബലൂൺ പൊട്ടുമോ എന്ന്. We are not sure if the balloon will burst off. പക്ഷേ ബലൂൺ പൊട്ടാതിരിക്കാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കാം. We will try our best to that the balloon won't blow off. See, ഈ ബലൂൺ ആദ്യം ശൂന്യമായിരുന്നു. First the balloon was just nothing. പക്ഷേ ഈ ബലൂൺ ഒന്ന് റൈസ് ചെയ്തപ്പോൾ. But when the balloon lifted itself up, ഈ ബലൂണിന് ഷേപ്പ് മാറ്റം വരാൻ തുടങ്ങി. There started a change in this balloon. നിങ്ങൾക്ക് ഈ വെള്ളത്തിന്റെ അടിയിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റും, വെള്ളം വളരെ പതഞ്ഞു പൊങ്ങുന്നു കാണാൻ പറ്റും. We can see that there is the puffiness can be seen inside this water. ഭയങ്കരമായിട്ട് വെള്ളം തിളച്ചു മറയുന്നു കാണാൻ പറ്റും. We can see that the water is actually bubbling up. നമുക്ക് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഇതുപോലെയാണ്, നമ്മൾ ഒന്ന് തീരുമാനം എടുക്കുമ്പോൾ ഇതുപോലെ, നമ്മൾ ഫെയ്ത്ത് അപ്ലൈ ചെയ്യുമ്പോൾ ഇതുപോലെയാണ്. It is similar when we also apply our faith like this. നമുക്ക് വേണ്ടിയിട്ട് ദൈവത്തിന്റെ സാന്നിധ്യം തിളക്കാൻ തുടങ്ങും. God's presence will start to burn up in us. ഈ ബലൂൺ റൈസ് ചെയ്യുന്നതിന് മുമ്പ് വളരെ എംപ്റ്റി ബലൂൺ ആയിരുന്നു. Before raising up, this balloon was actually an empty balloon. പുറമേന്ന് നോക്കുന്ന ആർക്കും ഇത് ഇങ്ങനെ രൂപത്തിലേക്ക് മാറുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിഞ്ഞില്ല. No one could actually expect that this balloon would raise up like this. യോഹന്നാന സുവിശേഷം 15-ാം അധ്യായം അതിന്റെ 16-ാമത്തെ വാക്യം ഇങ്ങനെയാ പറയുന്നത്. ചാപ്റ്റർ ജോൺ ചാപ്റ്റർ 15 വേഴ്സസ് 16. നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിന്, നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്നു. നിങ്ങൾ എന്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുന്നൊക്കെയും അവൻ നിങ്ങൾക്ക് തരുവാനായിട്ട് തന്നെ. In John chapter 15 verses 16 it is written, ye have not chosen me but I have chosen you and ordained you that ye should go and bring forth fruit and that your fruit should remain, that whatsoever ye shall ask of the Father in my name he may give it to you. See, ഇപ്പോഴും ഈ ബലൂണിന് ഒരു കുഴപ്പവുമില്ല. ഈ ബലൂൺ വളരെ സ്മാർട്ട് ആയിട്ട് നിൽക്കുന്നുണ്ട്. See, even now the balloon is not having any problem. It is still staying firm. Actually njangala tension ippalana maariyathu. Actually now our tension is more karanam endha sambhavikkan sadhyathulla onnu onnayathukondu ilpa potti therikkam endha sambhavikkam adukondu njangal ingane oru cheriya oru bhayathilayirunnu. We were actually quite tensed whether the balloon will burst off or anything will happen. Pakshe oru kari urappu parayam, devasanadhi naam oru vishayathinu vendi ezhunnittu nilkkan thodangunna samayam mudal. But let me tell you one thing, that if we stand in God's presence, if we determine to stand in God's presence, there is a God's presence that will stand for us. Let those who believe just clap our hands together or raise our hands and worship him. We'll just tell you what actually we did. ഈ ബലൂണിന്റെ അകത്ത് ഞങ്ങൾ അല്പം സോഡ പൗഡർ അല്ലേ, സോഡ പൗഡർ കീപ്പ് ചെയ്തിരുന്നു. We actually had put some soda powder inside this balloon. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. You might not have seen that. പിന്നെ താഴെ ബോട്ടിൽ എടുത്തു വെച്ചിരുന്ന വെള്ളം എന്ന് പറയുന്നത് സാധാരണ വെള്ളമായിരുന്നില്ല. The water which we told that was there in this bottle was not actually just water. അത് വിനെഗർ ആയിരുന്നു. It was vinegar. ചൊറുക്ക അല്ലേ, ചൊറുക്ക ആയിരുന്നു. Citric acid. Yeah, citric acid. അപ്പം ഈ സോഡ പൗഡർ സിട്രിക് ആസിഡിലേക്ക് വീണപ്പോൾ ഉണ്ടായ ഗ്യാസ് ഫോർമേഷനിലാണ് ഈ ബലൂൺ തനിയെ വീർത്തത്.
It is the gas formation that was being built up when the soda powder was soda bicarbonate was in put inside this vinegar. ഇതുപോലെയാണ് നമ്മുടെ അകത്തിരിക്കുന്ന ഫെയ്ത്ത് ആർക്കും കാണാൻ കഴിയത്തില്ല. It's just similar that the faith that is there in us cannot be seen by anyone. ഒരു മനുഷ്യൻ നമ്മുടെ ഫെയ്ത്ത് കണ്ടിട്ട് ഓ നിനക്ക് ഇത്രയും ഫെയ്ത്ത് ഒക്കെ ഉണ്ടോ ഇത്രയും ഫെയ്ത്ത് ഉള്ളോ ചോദിക്കാൻ കഴിയത്തില്ല. No one can actually ask us how much of faith do we have or do we have so much of faith or anything like that. കടുകുമണിയോളം നിങ്ങൾക്ക് ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ, if you have a faith even like that of a mustard seed, ഒരു വലിയ മലയെ നമുക്ക് നീക്കാൻ പറ്റും. We can actually move mountains. ചെറിയൊരു വിശ്വാസം നമ്മൾ അപ്ലൈ ചെയ്യാൻ തയ്യാറാണെങ്കിൽ, if you determine to put in even that little bit of faith, നമുക്ക് വേണ്ടി ഇതുപോലെ തിളയ്ക്കുന്ന ഒരു ദൈവത്തിന്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നമുക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ തുടങ്ങും. There will be a God's presence that will work for us if we just give ourselves. ദൈവത്തിന്റെ ആത്മാവ് ആഗ്രഹിക്കുന്നു ആരൊക്കെയോ ഒന്ന് ശക്തിപ്പെടുവാൻ, ആരൊക്കെയോ ഫെയ്ത്ത് അപ്ലൈ ചെയ്യുവാൻ. God actually wishes that some of you will also do the same and apply your faith in God. കാരണം നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തതല്ല. Because it is not you who have chosen God. ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. It is God who has chosen you. എന്തിനാണ് അറിയാമോ തിരഞ്ഞെടുത്തത്? Do you know why God has chosen you? നിങ്ങൾ പോയി ഫലം കായ്ക്കണം. So that you will bear fruits. നിങ്ങളുടെ ഫലം കായ്ക്കേ മാത്രമല്ല നിലനിൽക്കണം. Your fruit should not just be born but it should actually stay on. അതിനു വേണ്ടിയാണ് നമ്മെ ആക്കി വെച്ചിരിക്കുന്നതെന്ന് വചനം പറയുന്നു. And that is the reason why we are being chosen. That is how what the word of God says. മാത്രമല്ല ആ ഒരു ആക്കി വെച്ചിരിക്കുന്ന പദവിക്കകത്ത് അവന്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുന്നൊക്കെയും അവൻ നമുക്ക് തരുവാൻ മതിയായവനാണ്. And because of that, whatever we ask in his name will be fulfilled for us. പകൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നു എനിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന മതിയായ ഒരു ദൈവത്തിന്റെ സാന്നിധ്യം മുമ്പിലാണ് ഞാൻ ഇരിക്കുന്നതെന്ന്? How many of you believe that God's presence is strong enough for you? അതുകൊണ്ട് നാം ഇന്ന് പ്രഭാതത്തിൽ മടിക്കരുത്. ഇന്ന് പ്രഭാതത്തിൽ നാം കർത്താവിനോട് ഏറ്റവും ഗ്രേറ്റ് തിങ് നാം ചോദിക്കണം. So let us ask great and mighty things. നമ്മൾ ആദ്യം കണ്ടതുപോലെ നമ്മുടെ ചെറിയ ഫെയ്ത്ത് നമ്മൾ അപ്ലൈ ചെയ്യണം. We should actually apply in even the small faith that we are having. ആ ഫെയ്ത്ത് നമ്മെ വളരെ അധികം മൂവ് ചെയ്യിപ്പിക്കും. That small faith itself can move us to great distance. Hallelujah. Amen. ഈ ഒരു സന്ദേശം നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണം. കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് ഇത് ബ്ലെസ്സിംഗ് ആയിരിക്കും. Please share this message to whomever you can, especially to kids, because it will do a great change in them. ഈ ഡെമോൺസ്ട്രേഷൻ അവരെ കാണിച്ചു കൊടുക്കണം. You should show this demonstration also to them. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഒന്ന് പാടാം. വൻ വീണകൾ വന്നാലും എൻ്റെ ഹൃദയം ഒരിക്കലും വലയുകയില്ല. വല്ലഭനാണ് എൻ്റെ അഭയം. Sing together the song. വൻവീണകൾ വന്നിടുകിൽ വലയുകയില്ല എൻ ഹൃദയം വല്ലഭൻ നീ എൻ അഭയം ഓ വന്നിടുമോ പിന്നെ ഭയം പാടുമോ വല്ലഭൻ നീ ഏ നഭയം പല രീതിയിലായിരിക്കും കർത്താവിന്റെ സാന്നിധ്യത്തിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിക്കുന്നത്. മോശ എല്ലാ അഭ്യാസങ്ങളും പഠിക്കുകയും എല്ലാ കാര്യങ്ങളും അഭ്യസിക്കുകയും ഒക്കെ ചെയ്ത വ്യക്തിയാണ്. Moses is a person who actually exercised a lot during his stay in Egypt.
പക്ഷേ മോശയുടെ അകത്ത് അപ്ലൈ ചെയ്യാൻ ഈ ഫെയ്ത്ത് ഉണ്ടായിരുന്നില്ല. But he didn't have the particular faith that he actually required. അതിന് മോശയ്ക്ക് പറയാൻ 100 കാരണങ്ങൾ വേറെ ഉണ്ട്. There might be many different reasons that because the why he was not able to apply faith. മോശയ്ക്ക് 100 കാരണം പറയാൻ പറ്റുമായിരുന്നു. അതുപോലെ നമ്മളും പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് പലപ്പോഴും വഴി മാറി നടക്കാറുണ്ട്. As Moses gave lots of excuses, we might also start to give lots of excuses. പക്ഷേ പലപ്പോഴും നമ്മളെ അട്രാക്ട് ചെയ്യുവാൻ ദൈവം ഒരു കോർണർ പോയിന്റ് സെറ്റ് ചെയ്തിട്ടുണ്ടാവും. There might be a particular trigger point where God actually has set for us so that we might be attracted towards him at the right moment. അതൊരു പക്ഷേ എന്തെങ്കിലും ഒരു എലമെന്റ് ആയിരിക്കാം, എന്തെങ്കിലും ഒരു വ്യക്തി ആയിരിക്കാം, ഒരു കളർ ആയിരിക്കാം, ലൈറ്റ് ആയിരിക്കാം, എന്തെങ്കിലും ഒരു ഡ്രീം ആയിരിക്കാം, എന്തോ ആയിരിക്കാം. There is no particular thing that that is there. It might be some color, it might be some element, it might be a person. It can be just anything that God uses for to attract you towards him. പക്ഷേ ഫെയ്ത്ത് അപ്ലൈ ചെയ്യാൻ നിൽക്കുന്ന ഞാനും നിങ്ങളും ഒരിക്കലും അതിനെ കളറും ലൈറ്റും മനുഷ്യനും സ്വപ്നവും മാത്രമായിട്ട് കാണരുത്. അതിനെ ദൈവമായിട്ട് കാണണം. You should not actually see that particular thing which God is showing as an ordinary thing, but you should see it through the eyes of God. കാരണം മോശയെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ദൈവം വെളിപ്പെട്ടത് മുൾപ്പടർപ്പിന്റെ അകത്താണ്. Because we can see that Moses actually was attracted towards God through the burning bush. ഇന്ന് പകൽക്കാലം നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു thought നിങ്ങളുടെ അകത്തോട്ട് കയറുന്നെങ്കിൽ, if there is any particular thought which is attracting you towards God, ഞാൻ ഉറപ്പ് പറയുന്നു, ഞങ്ങൾ ഉറപ്പ് പറയുന്നു, let me tell you one thing surely, നിങ്ങളുടെ മേൽ ദൈവത്തിന്റെ ഒരു വിളിയുണ്ട്. There is a calling in you. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾ എവിടെയോ ഒരു ഫെയ്ത്ത് ആപ്ലിക്കേഷൻ നടത്തി റൈസ് അപ്പ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. God is actually willing to raise you up through some kind of faith application. നിങ്ങൾ fell down, നിങ്ങൾ താണുപോയി, നിങ്ങൾ വീണുപോയ സ്ഥലത്തുനിന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ എന്തോ അട്രാക്ട് ചെയ്യിപ്പിച്ച് എഴുന്നേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. God wants to raise you up in the particular position where you have fallen off. മോശ ഓടിപ്പോയവന പക്ഷേ ദൈവം അവനെ മടക്കി വരുത്തിയപ്പോൾ അവന്റെ മേൽ വലിയ ദൈവത്തിന്റെ ആത്മാവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. Moses is a person who actually ran off with fear, but God actually brought him back. ഇന്ന് പകൽക്കാലം ദൈവവുമായിട്ട് ഒരു എൻകൗണ്ടർ ഉണ്ടാവുവാൻ, ജീസസുമായിട്ട് ഒരു എൻകൗണ്ടർ ഉണ്ടാകുവാൻ എൻ്റെ ദൈവം നമുക്ക് വേണ്ടി ട്രിഗർ പോയിന്റ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, if God has actually set a trigger point, a particular position for, just a flow-ക്ക് വേണ്ടി ഒന്ന് ലീവ് ചെയ്യുക, just a flow-ക്ക് വേണ്ടി ഒന്ന് വിട്ടുകൊടുക്കുക ഇതുപോലെ, let us just give ourselves to him so that we will be brought to that particular point. ഞാനൊരു കാര്യം പറയട്ടെ, പുതിയ നിയമത്തിന്റെ അകത്ത് ആമിൻ സ്തോത്രം, ആമിൻ ഡെമസ്കോസ്, സോറി, സുന്ദരമ ദേവാലയത്തിന്റെ പടിവാതക്കിൽ അമ്മയുടെ ഗർഭപാത്രം മുതൽ മുടന്തനായിരുന്ന ഒരു വ്യക്തി നമുക്ക് കാണാൻ പറ്റും. We can see that in the near the gate of gate name beautiful, we can see a lame person sitting there. പക്ഷേ പത്രോസും യോഹന്നാനും വന്ന് ഉറ്റു നോക്കിയിട്ട് നസറനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നിൽക്ക എന്ന് പറഞ്ഞപ്പോൾ, when Peter and John went and actually raised the lame person saying the name of Jesus, rise up, actually അവന്റെ ഹൃദയത്തിന്റെ അകത്താണ് അവൻ തീരുമാനമെടുത്ത, yes, ഞാൻ എഴുന്നേൽക്കാൻ പോകുകയാണ്. It was in his heart that he took the decision that he is going to stand up. കുറച്ചു മുമ്പ് ഈ ബലൂൺ ഇങ്ങനെ വീക്ക് ആയി കിടക്കുകയായിരുന്നു. We could see that the balloon was weak earlier. ഈ ബലൂണിന്റെ അകത്ത് എയർ ഉണ്ടായിരുന്നില്ല. There was no air inside the balloon. ഈ ബലൂണിന് മനോഹരമായ ഷേപ്പ് ഉണ്ടായിരുന്നില്ല. There was no particular shape for this balloon. ഇതിന്റെ ബ്യൂട്ടി നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. We could not see the beauty of the balloon. ഇതിങ്ങനെ ഒരു ബലൂണിന്റെ ഷേപ്പ് ആയി കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവർ വളരെ ഹായ് എന്ന് പറയും. If children see such kind of balloon which is being blown up, they will be very amazed with it. പക്ഷേ ഇതിങ്ങനെ വീക്ക് ആയിരുന്നപ്പോൾ, അതിനകത്ത് എയർ ഇല്ലാതിരുന്നപ്പോൾ അതിന് ആ ഫോർമേഷൻ വന്നില്ലായിരുന്നു. When it was weak, there was no such formation. പക്ഷെ ആ ഒരു പ്രവർത്തിക്ക് മുമ്പിൽ അവൻ ഒന്ന് എഴുന്നേൽക്കുവാൻ തീരുമാനമെടുത്തപ്പോൾ, ആ കിട്ടിയ പ്രവർത്തിക്ക് മുമ്പിൽ എഴുന്നേൽക്കാൻ തീരുമാനമെടുത്തപ്പോൾ, when the balloon actually stood up for the particular action, ee balloon dagathirunna aa oru pratheegamaya vastu nammal paranjirunna vastu, I mean idinte agathottu veenappol avade oru gas formation nadakkuvanide aayirunnu. The element that was there in the balloon when it fell inside to the vinegar, avade oru deiva pravartikku, avade oru deiva pravartikku edi veruvanide aayirunnu. There was a godly innu pagalkala deivathinte aathmava aarude ശക്തമായ ദൂത വിളിച്ചു പറയുന്നു, ശൂന്യതയെ ദൈവം എടുത്ത് മാറ്റിയിട്ട് ചിലതിനെ ബിൽഡ് ചെയ്യുവാൻ ആരംഭിക്കാൻ പോവുകയാണ്. God is telling that God is going to do a particular work through that nothingness that is there. ദൈവത്തിന്റെ ആത്മാവ് ശക്തമായിട്ടൊരു നിയോഗം തരുന്നു, ചിലത് പണിയുവാൻ വേണ്ടി പോവുകയാണെന്ന് തന്നെ പറയാൻ പറയുന്നു. പണിയുവാൻ, God is actually going to build up something. Yes, നിന്നു പോയിട്ടുള്ള പണികൾ, പണിയാൻ കഴിയാത്ത പണികൾ, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾ എഴുന്നേൽക്കുവാൻ തീരുമാനിക്കുന്ന സമയം മുതൽ ദൈവത്തിന്റെ ദൂതന്മാർ ഇറങ്ങി അതിനെ പണിയുവാൻ പോകുകയാണ്. God is telling that the moment that you take the decision to stand up for him, he is going to build you up. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞു ദൂത് റിസീവ് ചെയ്യണമേ. Those who are
receiving this message, say amen. കുടുംബത്തിനകത്ത് തകർന്നു പോയ മേഖലകളെ ദൈവത്തിന്റെ ആത്മാവ് കേറി പണിയുവാൻ പോകുകയാണ്. God is going to build up the family that has been broken. നിന്നു പോയ ഫെലോഷിപ്പുകളെ ദൈവത്തിന്റെ ആത്മാവ് പണിയുവാൻ പോകുകയാണ്. God is going to build up the fellowship that has been stopped. നിന്നു പോയ മിനിസ്ട്രികളെ ദൈവത്തിന്റെ ആത്മാവ് പണിയുവാൻ പോകുകയാണ്. God is going to build up the fellowship and the ministries that has been stopped. നിന്നു പോയ തലമുറകളുടെ ബന്ധങ്ങളെ ദൈവം പണിയുവാൻ പോകുകയാണ്. God is going to build up the relationships of the children. നിന്നു പോയ തലമുറകളുടെ നന്മകളെ ദൈവം പുനരാരംഭിക്കാൻ പോകുകയാണ്. God is going to build up the blessings that was there on the children. ഇന്ന് പകൽക്കാലം ഫെയ്ത്ത് അപ്ലൈ ചെയ്യുവാൻ തയ്യാറായിരിക്കുന്നുണ്ടല്ലോ. How many of you are ready to apply the faith? ആരൊക്കെ ഓൾറെഡി ഫെയ്ത്ത് അപ്ലൈ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്? How many of you have actually applied already the faith? അത്ഭുതത്തിന്റെ പ്രവൃത്തി നിങ്ങൾ ക്യാരി ചെയ്യുവാൻ പോകുകയാണ്. You are going to carry the glory of God. നിങ്ങൾ അതിനെ ക്യാരി ചെയ്യുവാൻ പോകുകയാണ്. You are going to carry the glory of God. ഒരു വലിയ ദൈവത്തിന്റെ ഗ്രേസ് ബ്ലെസ്സിംഗ് നിങ്ങളുടെ ഉദരത്തിന്റെ അകത്ത് നിങ്ങൾ ക്യാരി ചെയ്യുവാൻ പോകുകയാണ്. ഓ somebody believe this. Hallelujah. You are going to carry the blessings of God in your womb. ഇന്ന് പകൽക്കാലം ശൂന്യതയെ ദൈവത്തിന്റെ ആത്മാവ് കേറി നിറയ്ക്കുവാൻ പോകുകയാണ്. God is going to fill your emptiness. എത്ര പേർ അത് വിശ്വസിക്കുന്നു? എത്ര പേർ വിശ്വസിക്കുന്നു? Believe it. ആ കരങ്ങളെ അടിച്ചൽപ്പസമയ ദൈവത്തിന്റെ ആരാധന കൊടുത്ത യേശുവിന്റെ ആരാധന കൊടുത്താട്ടെ. ഇന്ന് പകൽക്കാലം ഒരു തീരുമാനം എടുക്കുവാൻ കഴിയുമെങ്കിൽ പറഞ്ഞാട്ടെ, ഞാൻ ദൈവത്തിന്റെ സ്ഥാനത്തിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിവർന്നു നിൽക്കുവാൻ പോകുകയാണെന്ന് പറഞ്ഞാട്ടെ. Say that I'm going to stand up in presence of God. ഇത്രയും കാലം ഞാൻ കിടക്കുകയായിരുന്നു, അല്ലെങ്കിൽ വീക്ക് ആയിരുന്നു, ഞാൻ മാറി നിൽക്കുകയായിരുന്നു, ഞാൻ പിന്മാറ്റത്തിലായിരുന്നു. ഇന്ന് പകൽക്കാലം ഒരു സ്റ്റെപ്പും കൂടെ മുന്നിലോട്ട് എടുത്തു വെക്കുവാൻ. How many? Hallelujah. Even if you want to put on a step forward, even if you are weak, even if you are downtrodden. Yes, Lord. Yeshuvenada. മാറ്റങ്ങൾ സംഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചോദിക്കുന്ന സകല ദൈവമക്കളുടെ മേലും അത്ഭുതകരമായ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകട്ടെ. ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകട്ടെ. രൂപമാറ്റം പോലെ ഇന്ന് പകൽക്കാലം അത്ഭുതകരമായ വിടുതൽ സംഭവിക്കുകയാണ്. ഫെയ്ത്ത് അപ്ലൈ ചെയ്യുന്ന ചിലരുടെ മേൽ അത്ഭുതകരമായ ദൈവത്തിന്റെ കരം നിന്ന് പ്രവർത്തിക്കാൻ തയ്യാറാ. ആമേൻ. നിൻ സ്നേഹത്തിന്റെ വീതിയും നീളവും ആനങ്ങൾ ഉയരവും അറിയുവാൻ കൊതിയായിടുന്നേ. നിൻ സ്നേഹത്തിന്റെ വീതിയും നീളവും അതിനാഴവും ഉയരവും ആരായുവാൻ കൊതിയായിടുന്നേ. മുട്ടോളമല്ല അരയോളവും പോരാ, നിന്നിൽ മുങ്ങിടുവാൻ കൊതിയായിടുന്നേ. ഒരിക്കലും മറക്കരുത്. God bless you.
never forget this kind of faith application. ഋഷ്യാദി പറഞ്ഞത് പോലെ എനിക്ക് കഴിവില്ല, എനിക്ക് കാപ്പബിലിറ്റി ഇല്ല എന്ന് പറഞ്ഞു മാറി നിൽക്കരുത്. Never move yourself away by saying that you have no capability or not able to do anything. ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം പറയുന്നു, നമ്മുടെ അവൈലബിലിറ്റി ആണ് ദൈവം നോക്കുന്നത്. God is telling once again that he is not looking at your capability, he is looking at your availability. എഴുന്നേക്കാൻ പറഞ്ഞപ്പോൾ അമുടന്തനായ വ്യക്തി കാണിച്ച മനസ്സുപോലെ the decision or the willingness that lame person did by standing up. ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ ആ ഒരു പ്രചോദനം മോശയ്ക്ക് ലഭിച്ചപ്പോൾ മോശ ഫെയ്ത്ത് അപ്ലൈ ചെയ്തതുപോലെ the faith application that Moses did while he got that encouragement. അവന്റെ ശരീരത്തിനുണ്ടായ മാറ്റങ്ങൾ കൊണ്ട് അവൻ ഫെയ്ത്ത് അപ്ലൈ ചെയ്ത് പരീക്ഷിച്ചതുപോലെ the faith application that he did because of the difference that he saw in his own body. ഇന്ന് പകൽക്കാലം നാമും ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ മുമ്പിൽ ഈ ഫെയ്ത്ത് ഒന്ന് അപ്ലൈ ചെയ്യാൻ തയ്യാറാണെങ്കിൽ let us also give ourselves to God and apply this faith. Definitely കർത്താവ് നിങ്ങളെ ബ്ലെസ് ചെയ്യും, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറും. God will surely bless us because of him. ലോകം ഇതുവരെ നിങ്ങളെ പറ്റി കണ്ടിട്ടില്ലാത്തത് നിങ്ങളിൽ കൂടെ ദൈവം ചെയ്യിപ്പിക്കും. God is going to do miracles through you which the world has not seen. ഒരുപക്ഷെ നിങ്ങൾക്ക് പ്രസംഗിക്കാൻ ദൈവം കൃപ തന്നിട്ടുണ്ടാകും, പക്ഷേ വേണ്ടതുപോലെ നിങ്ങൾ കഴിയത്തില്ല എന്നൊരു കോൺഫിഡന്റ് കുറവ് നിങ്ങൾക്കുണ്ടാകുമായിരിക്കാം. You might be given the gift of preaching but you might not be having the confidence that you are ഒരുപക്ഷെ ഇരുന്ന് അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള കൃപയുണ്ടായിരിക്കും, പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചാൽ ആർക്കും ആരും കാണുന്നില്ലോ, അല്ലെങ്കിൽ ആർക്കും സൗഖ്യം ലഭിക്കുന്നു ചിന്ത കൊണ്ട് വേണ്ട പോലെ ചെയ്യാൻ കഴിയത്തില്ലായിരിക്കാം. You might be thinking that you are having the grace of prayer but you might be thinking that you are not no one is watching you or no one knows that you are praying for them or anything like that. ഒരു പക്ഷേ നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരിക്കും, പക്ഷേ നിങ്ങൾക്ക് ഒരു അവസരം കിട്ടാത്തതിൽ നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന വ്യക്തിയായിരിക്കാം. Maybe you might be a person who is actually having the confidence but not having the opportunity to do so. ഒരു പക്ഷേ പാടാൻ ദൈവം നിങ്ങൾക്ക് കൃപ തന്നിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഞാൻ പാടിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ, ഞാൻ അത് മാത്രം ആയിട്ടുണ്ടോ എന്ന് ചിന്തിക്കുന്നവരായിരിക്കാം. You might be a person who is able to sing but might be thinking that will people like it or not. Don't wait for next chance. Don't wait for an adutha avasarathinu vendi kaathirikkaadirikka. ദൈവം തരുന്ന ആ ഫസ്റ്റ് ചാൻസിൽ ഉപയോഗിക്കുക, കാരണം ഇപ്പോഴും ദൈവത്തിന് ഓപ്ഷൻ എ ഉള്ളൂ. Try to use the very first opportunity itself because God has just one option, the option A. നമ്മൾ തീരുമാനമെടുത്താൽ ദൈവം നമ്മളെ ഇതുപോലെ നിറയ്ക്കുവാൻ തയ്യാറാണ്. If we take a decision, God will surely fill us like this. ശൂന്യതയെ പണിയുവാൻ തയ്യാറാണ്. God is ready to build the emptiness. ഒരു ജനത്തിനു വേണ്ടി, ഒരു കൂട്ടം ജനത്തിനു വേണ്ടി ഇടിവിൽ നിർത്തുവാൻ ദൈവം തയ്യാറാണ്. God is ready to do things for his people. അടുത്ത നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ സന്നിധിയിൽ കടന്നു വരാം. കർത്താവേ, ഞങ്ങൾ സ്നേഹിക്കുന്ന നല്ല ദൈവമേ, ജനത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തുടങ്ങിയ സമയം മുതൽ ഈ സമയം വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ ദൈവമക്കുമായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഇവിടെ കാണിച്ച ഡെമോൺസ്ട്രേഷൻ അവരുടെ ജീവിതത്തിൽ അതൊരു ഫെയ്ത്ത് അപ്ലിക്കേഷന് കാരണമായി തീരുവാൻ അങ്ങ് സഹായിക്കണമേ. ശൂന്യതകളെ പണിയുന്നൊരു ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് ഒരിക്കൽ കൂടെ ഞങ്ങളെ മനസ്സിലാക്കി തന്നതിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ ഫെയ്ത്ത് അപ്ലൈ ചെയ്യുവാൻ ഞങ്ങൾ തയ്യാറാകുമ്പോൾ അതിനെ മാനിച്ച് ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതത്തെ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ സ്ഥാനത്തെ ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈ പ്രഭാവത്തിൽ ഞങ്ങളുടെ കൂടെ ഇരുന്ന എല്ലാ ദൈവദാസന്മാർക്കും എല്ലാ ടീം മെമ്പേഴ്സിനുമായി സ്തുതിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് കത്ത് ബ്ലെസ് ചെയ്യണം. ഈ പ്രഭാവത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഫെയ്ത്തിൻ്റെ അകത്ത് അടിയുറച്ചുകൊണ്ട് നീങ്ങുന്ന ഒരു പ്രകലാക്കി ഞങ്ങൾ മാറ്റണമേ. അത്ഭുതത്തിൻ്റെ വാതിൽ ഞങ്ങൾക്ക് വേണ്ടി തുറക്കണമേ. മഹത്വമെല്ലാം പങ്കെടുക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും അടുത്ത ബുധനാഴ്ച ദൈവം അനുവദിച്ചാൽ നമുക്ക് കാണാം. കർത്താവിൻ്റെ സ്ഥാനത്തിൻ്റെ മറവിൽ അതുവരെയും നമ്മൾ സുരക്ഷിതരും ആരോഗ്യമുള്ളവരുമായിരിക്കുവാൻ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളും സോറി ശനിയാഴ്ച ദിവസങ്ങളിലും വൈകുന്നേരം 6 മണിക്ക് ഇംഗ്ലീഷ് സർവീസ് ലൈൻ ഓഫ് ജൂതയിൽ നിന്നുണ്ടായിരിക്കും. എല്ലാ ഞായറാഴ്ച രാവിലെ 10 മണിക്ക് മലയാളം സർവീസ് ചർച്ചിലുണ്ടായിരിക്കും. മലയാളം സർവീസിന് മാത്രം ഇപ്പോൾ ഒരുമിച്ചുള്ള ഗ്യാതറിങ് അനുവദനീയമാണ്. നിങ്ങൾ ആർക്കെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ നേരത്തെ തന്നെ ശനിയാഴ്ച തന്നെ പേര് വിളിച്ച് രജിസ്റ്റർ ചെയ്യുക, അതിനുള്ള ക്രമീകരണം ചെയ്യുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം 6:30 ആകുമ്പോൾ 6:30 ആകുമ്പോൾ ഹിന്ദി സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. ആരെങ്കിലും ഹിന്ദി സർവീസിന് വേണ്ടി കടന്നു വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്കും അതിനുള്ള സൗകര്യമുണ്ട്. ഓൾസോ ശനിയാഴ്ച നിങ്ങൾ കടന്നു വരാൻ സൗകര്യമുണ്ടെങ്കിൽ വൈകുന്നേരം 6 മണിക്ക് ഇംഗ്ലീഷ് സർവീസിന് ലൈവായിട്ട് ഇവിടെ നിന്ന് കൂടുവാനുള്ള അനുവാദമുണ്ട്. നേരത്തെ നിങ്ങളുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ബുധനാഴ്ചയും കഴിയുമെങ്കിൽ ഇതുപോലെ തന്നെ വരണമെന്ന് ആഗ്രഹിക്കുന്നു. കർത്താവ് ഞങ്ങളെ ബലപ്പെടുത്തുമോ, നിങ്ങളും പ്രാർത്ഥന ഓർക്കുമല്ലോ. കർത്താവ് നിങ്ങൾ ബ്ലെസ് ചെയ്യട്ടെ. ഗോഡ് ബ്ലെസ് യു ഓൾ. ഓക്കെ, ഇന്റർസെഷൻ പ്രെയർ ഉണ്ട് എല്ലാ ദിവസവും വൈകുന്നേരം 3 മണിക്ക് മുതൽ സൂമിൽ ഇന്റർസെഷൻ പ്രെയർ നടക്കുന്നുണ്ട്. ഒരുപാട് ദൈവമക്കൾ ആ പ്രാർത്ഥനയിൽ
പങ്കെടുക്കുന്നു. ഒരുപാട് പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ സ്തോത്രം ചെയ്യുന്നു. കർത്താവിനെ അതിൻ്റെ നേതൃത്വം വഹിക്കുന്ന എല്ലാ അഭിഷിക്തന്മാരെയും കർത്താവ് ബലപ്പെടുത്തട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെങ്കിൽ ഞങ്ങൾക്കും ആ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളുടെ ഇൻ്റർസെഷൻ പ്രേയറിൽ ഉൾപ്പെടുത്തുവാൻ നിങ്ങളെ വഹിച്ച് പ്രാർത്ഥിക്കുവാൻ ഒരു ടീമുണ്ട്. ദയവായി ആ സമയത്ത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഗോഡ് ബ്ലസ് യു. ഞങ്ങളുടെ കൂടെ ബ്ലെസ്സനുണ്ട്. ക്യാമറ മൂവ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷനിലായിരുന്നില്ല. കർത്താവ് പ്രിയമകനെ സഹായിക്കട്ടെ. ജീവനെയും ജസ്റ്റിനെയും കർത്താവ് ബ്ലസ് ചെയ്യട്ടെ. താങ്ക് യു.